നമസ്കാരം, എൻ്റെ പേര് ലീജ. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഗ്രൈൻഡർ ഉപയോഗിക്കുന്ന സമയത്ത് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ക്ലീനിങ്ങിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ദോശയ്ക്കോ ഇഡ്ലിക്കോ മാവ് ആട്ടിയെടുത്തതിന് ശേഷം തിരക്കുള്ള സമയമാണെങ്കിൽ നമുക്ക് മറ്റൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാൻ സമയം ഉണ്ടാവത്തില്ല. അങ്ങനൊരു സമയത്ത് നിങ്ങൾ ഈ ഒരു ചക്രം ഒരു പ്ലേറ്റിനകത്തോട്ട് മാറ്റിയിട്ട് ആ ചക്രത്തിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന മാവെല്ലാം നമുക്കൊന്ന് വൃത്തിയാക്കി കൈകൊണ്ട് ക്ലീൻ ചെയ്ത് ആ ഒരു വെള്ളം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടാണ് നമ്മൾ ക്ലീൻ ചെയ്യേണ്ടത്. ആ ഒരു വെള്ളം നമുക്ക് ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ ജാറിൽ തന്നെ മാവ് പൊങ്ങാൻ വേണ്ടി വെക്കാം. അടുത്ത ദിവസം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ട് ദോശ ഇഡ്ഡലി എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴത്തേക്ക് ക്വാണ്ടിറ്റി ഒരുപാട് കുറയും. ആ സമയത്ത് മറ്റൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാൻ ഈസിയാണ്. ഇല്ലെങ്കിൽ ഇപ്പം ഈ കാണിക്കുന്നത് പോലെ നമ്മൾക്ക് സമയമുണ്ടെങ്കിൽ ഇതുപോലൊരു പാത്രത്തിലേക്ക് മാറ്റുക. അതിനുശേഷം നമ്മൾ ചക്രങ്ങൾ വീണ്ടും ഈ ഒരു ഗ്രൈൻഡറിൻ്റെ ജാറിലേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കണം. ആ പ്ലേറ്റിലോട്ട് മാറ്റിയപ്പം അതിനകത്ത് കുറച്ച് മാവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഒന്നും വേസ്റ്റ് ചെയ്യാതെ നമ്മൾ അതിനകത്തേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഗ്രൈൻഡറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഗ്രൈൻഡർ ഓൺ ചെയ്ത് കൊടുക്കാം. ആവശ്യമെങ്കിൽ അല്പം കൂടെ വെള്ളം ചേർക്കുക. ഒരുപാട് അങ്ങ് വെള്ളമായി പോവരുത്. ഒരുപാട് വെള്ളം ആവുകയാണെങ്കിൽ പിന്നെ നമുക്ക് മാവിലേക്ക് ഒഴിക്കാൻ പറ്റത്തില്ല. ഇപ്പം നോക്കിക്കേ, ഇവിടെ ചക്രത്തിലിരുന്ന ആ മാവെല്ലാം ഈ വെള്ളത്തിലേക്ക് അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ചക്രങ്ങൾ കഴുകാനും എളുപ്പമാണ്, മാവും വേസ്റ്റ് ആവത്തില്ല. ഈ ഒരു വെള്ളം നമുക്ക് മാവിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അതൊന്നും മറക്കരുത്. അതിനുശേഷം നമ്മൾ ഈ ചക്രങ്ങൾ സമയമില്ലെന്ന് പറഞ്ഞിട്ട് കഴുകാതെ മാറ്റി വെക്കരുത്. കഴുകാതെ മാറ്റി വെക്കുകയാണെങ്കിൽ ഉണങ്ങി പിടിക്കും, പിന്നെ കഴുകിയെടുക്കാൻ ഭയങ്കര പാടാണ്. നിങ്ങൾ സമയമില്ലെങ്കിൽ പോലും ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ കഴുകിയിട്ട് മാറ്റി വെക്കുക. പിന്നെ സമയം പോലെ സോപ്പിട്ട് കഴുകിയാലും മതി. കഴുകുന്ന സമയത്ത് ഇവിടെ ഒരു സുഷിരമുണ്ട്. ആ ഒരു ഭാഗങ്ങളിൽ നന്നായിട്ട് വെള്ളം ഒഴിച്ച് കഴുകുക. അവിടെ മാവ് പറ്റി പിടിച്ചിരിക്കുകയാണെങ്കിൽ പിന്നെ അത് കഴുകിയെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ഇവിടെയുണ്ട്, ഈ ഒരു സ്ഥലത്തൊരു പൈപ്പ് പോലൊരു സ്ഥലം ഉണ്ടല്ലോ, അവിടെ നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ ചപ്പാത്തി നീഡറും അതുപോലെ തന്നെയാണ്. നമ്മൾ ഉണങ്ങാൻ അനുവദിക്കരുത്, അന്നേരം തന്നെ കഴുകുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു പാത്രത്തിൽ ഇത് ഇട്ടിട്ട് കുതുക്കാൻ വെക്കണം. ആ ഒരു മാവെല്ലാം ഒന്ന് കുതിർന്ന് പോകുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതുപോലെ കോക്കനട്ട് സ്ക്രാപ്പർ കഴുകുന്ന സമയത്ത് ഒരുപാട് സൂക്ഷിച്ച് മാത്രമേ കഴുകാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ കൈയൊക്കെ മുറിയാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. കഴുകുന്ന സമയത്ത് നന്നായിട്ട് ഈ ഒരു ഭാഗങ്ങളൊക്കെ നന്നായിട്ട് കഴുകിയെടുക്കുക. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുവാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിനോടൊപ്പം തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.